हरे कृष्ण माता जी। हरे कृष्णा। ब्रह्मकुमारी माता जी के हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेष भद्रेषु नित्यं भागवत सेवया भगवत् उत्तमश्लोके भक्तिर्भवति नैष्ठिके। मुखं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनतारिणं श्रीचैतन्यमीश्वरं परमानन्दमाधवम्। ऊहोमज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सकगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधा कृष्णपादान् सकगणललितां श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपीश गोपिका कान्ता राधाकान्ता नमस्तुते। सप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वंशकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताकस्वामिन्निति नामिने नमाचार्यपादाय निधायकृपप्रदायिने गौरकथाधामदाय नगरग्रामतारिणे नमः ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण। എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് എല്ലാവരും ഒന്ന് ഓഫ് ചെയ്തിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ നാമജപത്തിന്റെ കാര്യമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സില് സുബലദാസിനുള്ള കത്തില് നാമം എങ്ങനെ ജപിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു അല്ലേ? അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലാക്കി നാമം ജപിക്കണമെന്ന് പറയുകയുണ്ടായി. അർത്ഥം മനസ്സിലാക്കിയില്ലെങ്കിലും നമുക്ക് നാമം ജപിക്കാം, പക്ഷെ അർത്ഥം മനസ്സിലാക്കി ജപിക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്നാണ്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഹരേ കൃഷ്ണ എന്നാൽ ഓ ഹരേ, ഓ രാധാറാണി, ഓ കൃഷ്ണ.
മായയുടെ സേവനത്തിൽ നിന്ന് എനിക്ക് ആശ്വാസം ലഭിക്കുന്നതിന് ദയവായി എന്നെ നിങ്ങളുടെ സേവനത്തിൽ ഉൾപ്പെടുത്തണമേ. നമ്മൾ ഇവിടെ മായയിൽ മുഴുകി കിടക്കുകയാണ് അല്ലെ, ഭൗതിക ലോകത്താണ്. അപ്പൊ ലൗകികമായിട്ടുള്ള ജീവിതം നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ വീണു പോകാതെ, അത് മുഴുകി കിടക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഭഗവാന്റെയും രാധാറാണിയുടെയും സേവനത്തിൽ എന്നെ ഉൾപ്പെടുത്തിയാല് എനിക്ക് എന്ത് ചെയ്യാം? മായയിൽ മുഴുകുന്നതിന്റെ സമയം കുറഞ്ഞു കിട്ടും അല്ലേ? അപ്പൊ നമുക്ക് ക്രമേണ ഭഗവാനില് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കാം എന്നാണ്. അപ്പൊ അതുകൊണ്ട് അത് കാരണം എന്നെ അതിനു വേണ്ടിയിട്ട് അനുഗ്രഹിക്കണമേ, എന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തണമേ എന്നാണ്. അപ്പൊ നമ്മൾ തുളസി ആരതിയൊക്കെ ചെയ്യുമ്പോൾ ഏതാണ് തുളസി റാണിയെടുത്ത് നമ്മൾ അതാണ് ആവശ്യപ്പെടുന്നത് അല്ലേ? ഭഗവാന്റെ സേവനത്തിൽ എന്നെ ഉൾപ്പെടുത്തണേ, എനിക്ക് വൃന്ദാവനത്തില് വാസത്തിന് ഒരു സൗകര്യം കിട്ടണേ, അതിനുള്ള ഒരു അവസ്ഥ ഉണ്ടാകണേ. അവിടെ ധാമത്തിൽ താമസിച്ച് സേവ ചെയ്യാനായിട്ട് ധാമവാസം നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ധാമവാസം. അവിടെ പോയി താമസിച്ച് നമ്മൾ ഭഗവാന് സേവനം ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധിച്ച് ഭഗവാനിൽ ലയിച്ച് നമുക്ക് സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവിടെ ഒരു സേവ നമ്മൾ ചെയ്താൽ, വൃന്ദാവനത്തിൽ ഒരു സേവ ചെയ്താൽ 100 ഇരട്ടി ഫലം കിട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവിടെ തന്നെ അപരാധം ചെയ്താൽ 100 ഇരട്ടി പാപവും കിട്ടും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അത് കാരണം അവിടെ എന്തായാലും സേവ ചെയ്യാൻ പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ അവിടുന്ന് ലഭിക്കും. അപ്പൊ രാധാറാണിയുടെയും ഭഗവാന്റെയും സേവനത്തിന് എന്നെ അതിന് അവസരം നൽകണേ, എന്ന സേവനത്തിൽ ഉൾപ്പെടുത്തണമേ എന്നാണ് നാമം ജപിക്കുമ്പോ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്നാണ് കത്തിലൂടെ സുബലദാസിന് ശ്രീല പ്രഭുപാദ അറിയിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ മഹാമന്ത്രം ഒരു അതീന്ദ്രിയ ശബ്ദ പ്രകമ്പനം അല്ലെ, ഓങ്കാര ശബ്ദമാണ്. ഓം എന്ന് പറയുന്ന ഓങ്കാര ശബ്ദം പോലെയാണ്. ഭഗവാൻ തന്നെയാണ് നാമം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാനും നാമവും തമ്മിൽ വ്യത്യാസമില്ല. അങ്ങനെ വരുമ്പോ ഭഗവാന്റെ നാമം കൃഷ്ണ എന്നുള്ള നാമം, രാധ എന്നുള്ള നാമം, രാമ എന്നുള്ള നാമം. രാമ എന്നുള്ളത് ഹ്ലാദിനി ശക്തിയായിട്ടാണ് പറയുന്നത് അല്ലെ. അപ്പോ രാധയും പിന്നെ ബലഭദ്രരാമനും വരുന്നുണ്ട്, അതേപോലെ ശ്രീകൃഷ്ണനും വരുന്നുണ്ട്. അപ്പൊ ഈ ശബ്ദങ്ങളെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന അതീന്ദ്രിയ ശബ്ദങ്ങളാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ അർത്ഥം അറിയാമോ ഇല്ലയോ എന്നത് പ്രശ്നമല്ല. എന്നാലും അർത്ഥം അറിഞ്ഞ് നമ്മൾ ജപിക്കുന്നതാണ് നല്ലത്. ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇവിടെ പറയുന്ന പ്രാർത്ഥനാപരമായിട്ടുള്ള മാനസിക അവസ്ഥ. അപ്പൊ മഹാമന്ത്രം ജപിക്കൽ എന്ന് പറയുന്നത് ശ്രവിക്കലും ജപിക്കലും സ്മരിക്കലും ഒരുമിച്ച് നടക്കും അല്ലെ. അപ്പൊ ജപിക്കൽ എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയാണ്, ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. ഇപ്പൊ കണ്ടല്ലോ നമ്മൾ എന്താണ് എന്നെ സേവനത്തിൽ ഉൾപ്പെടുത്തണമേ എന്നുള്ള ഒരു റിക്വസ്റ്റ് ആണ് അല്ലെ, അപേക്ഷയാണ്, പ്രാർത്ഥനയാണ്. അപേക്ഷയാണ് നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അത് പ്രാർത്ഥന ആയതുകൊണ്ട് അതിന്റെ അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കി വേണം നമ്മൾ ജപിക്കേണ്ടത്. അതായിരിക്കും കൂടുതൽ നന്ന് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പ്രാർത്ഥനാപരമായ മാനസിക അവസ്ഥയിൽ നമ്മൾ ജപിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അറിഞ്ഞൂടെ അർത്ഥം അറിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇത് ഒരു പ്രാർത്ഥന ആയതുകൊണ്ട് നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്, നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്, തെറ്റി പ്രാർത്ഥിച്ചാൽ വിപരീത ഫലമായിരിക്കും നമുക്ക് കിട്ടുക എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതേപോലെ ആകരുത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ അർത്ഥം മനസ്സിലാക്കി വേണം ജപിക്കാൻ എന്നുള്ളത്. അപ്പൊ നമ്മുടെ ജപം നഷ്ടപ്പെട്ട ഒരു കുഞ്ഞ് അമ്മയെ വിളിച്ച് കരയുന്നതിന്റെ നിരാശാജനകമായ നിലവിളി പോലെ ആയിരിക്കണം. കൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ പിതാവാണ് അല്ലെ. അപ്പൊ പിതാവിനെ കുഞ്ഞ് വിളിക്കുന്നു. ഇവിടെ അമ്മയായിരിക്കുമല്ലോ സാധാരണ കുഞ്ഞുങ്ങൾ അമ്മയെന്നാണ് കൂടുതൽ വിളിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പിതാവിനെ വിളിച്ച് കരയുന്നത് പോലെ ആണ് കരയേണ്ടത്. കരയേണ്ടതല്ല, ആ തരത്തിലായിരിക്കണം നമ്മൾ
നാമം ജപിക്കേണ്ടത്. അപ്പൊ ഇവിടെ നിരാശാജനകമായ നിലവിളി പോലെ ആയിരിക്കണം ഏതാണ് കുഞ്ഞ് അമ്മയെ വിളിക്കുന്നത് പോലെ, അതേപോലെയുള്ള കുഞ്ഞുങ്ങളുടെ സ്ഥാനത്ത് നിന്ന്, മക്കളുടെ സ്ഥാനത്ത് നിന്നായിരിക്കണം നമ്മൾ ഭഗവാനായ പിതാവായ ഭഗവാനെ നമ്മൾ നാമം ചൊല്ലി വിളിക്കേണ്ടത്. മഹാമന്ത്രം ജപിക്കുമ്പോൾ ആ രീതിക്ക് വേണം ജപിക്കാനെന്നാണ്. എന്നുവെച്ചാൽ വളരെ ശ്രദ്ധയോടെ അതിൽ അലിഞ്ഞ് അല്ലെ നമ്മളെല്ലാം സമർപ്പണം ചെയ്ത്. ഒരു കുട്ടി അങ്ങനെ വിളിക്കുമ്പോൾ ഒരു എന്താണ് അമ്മ അത്യാവശ്യമാണ് അമ്മ എന്നുള്ള ഒരു അവസ്ഥയിലാണ് അങ്ങനെ നിലവിളിക്കുന്നത് അല്ലെ. അതേപോലെ ഭഗവാനെ എനിക്ക് പ്രാപിച്ചേ പറ്റൂ എന്നുള്ള ഒരവസ്ഥയിലാണ് നമ്മളും നാമം ജപിക്കേണ്ടത് എന്നാണ്. അപ്പൊ നമ്മൾ അത്രയ്ക്ക് മനസ്സ് അലിഞ്ഞ് വേണം ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിസ്സഹായതയും കൃഷ്ണനെ പൂർണ്ണമായും ആശ്രയിക്കുന്നതുമായ മാനസിക അവസ്ഥ ഉണ്ടായിരിക്കണം നാമം ജപിക്കുമ്പോൾ എന്നാണ്. അപ്പൊ സമർപ്പിതരാകുന്നതാണ് ആശ്രയിക്കുക എന്ന് പറയുന്നത് അല്ലെ. ഭഗവാനെ എല്ലാം പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ഭഗവാനെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട്, ഭഗവാന്റെ സേവനത്തിന് നമ്മളെ പരിഗണിക്കാനുമായിട്ടുള്ള ഒരു അപേക്ഷ എന്നുള്ള അവസ്ഥയിൽ, ആ രീതിക്ക് നിസ്സഹായ അവസ്ഥയിൽ എന്ന് വെച്ചാൽ ഭഗവാൻ നമുക്ക് കൂടിയേ തീരൂ എന്നുള്ള ഒരു തരത്തിലായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥന ഇപ്പൊ അങ്ങനെയൊന്നും വരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചാൽ നമുക്ക് ക്രമേണ നമുക്ക് ആ മാനസികാവസ്ഥയിലോട്ട് എത്തിച്ചേരാനായിട്ട് പറ്റും. നമ്മൾ കനിഷ്ഠാധികാരികളായി കാരണം, തുടക്കക്കാരായത് കാരണം, നവാഗതരായത് കാരണം നമുക്ക് ശ്രീല പ്രഭുപാദരോ അല്ലെങ്കിൽ നാമാചാര്യൻ ഹരിദാസ് ഠാക്കൂറോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ആചാര്യന്മാരോ ഒക്കെ ചെയ്തതുപോലുള്ള ഒരു നാമം ജപം നമുക്ക് ഇപ്പൊ സാധിച്ചില്ല എന്ന് വരും. പക്ഷെ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചാല് നമുക്ക് നാമജപത്തില് നല്ല ഈ പറയുന്ന അവസ്ഥയില് പൂർണ്ണമായും ആശ്രയിക്കുന്ന മാനസികാവസ്ഥയിൽ നമുക്ക് എത്തി നാമം ജപിക്കാനായിട്ട് പറ്റും എന്നാണ്. അപ്പൊ ഇതൊരു ഭൗതിക പ്രചോദനം അല്ല, അതിനില്ല. എന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞ് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് നമ്മുടെ മനസ്സ് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്നതാണ് അല്ലേ. ഭഗവാന്റെ നാമ ഹൃദയത്തിൽ ഉൾക്കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. ഇതാരും നമ്മളെ നാമം ജപിക്കണം എന്ന് പറഞ്ഞ് പ്രചോദിപ്പിച്ച് ചെയ്യുന്നതല്ല, നമ്മൾ അറിഞ്ഞ് ചെയ്യുന്ന കാര്യമാണ്. സ്വന്തം പ്രാർത്ഥനകൾ എങ്ങനെ നടത്താമെന്ന് ശ്രീല പ്രഭുപാദർ ഒരു കത്തിൽ നൽകുന്നു. നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെ ആയിരിക്കണം: എന്റെ പ്രിയപ്പെട്ട ഭഗവാൻ കൃഷ്ണ, എപ്പോഴും നിന്റെ വിശുദ്ധ നാമം ജപിക്കാൻ എന്നെ ഓർമ്മിപ്പിക്കണമേ. ദയവായി എന്നെ വിസ്മൃതിയിലേക്ക് തള്ളിവിടരുതേ. അപ്പൊ മറവി, ഭഗവാൻ തന്നെ നമുക്ക് മറവിയും തന്നിട്ടുണ്ടെന്ന് നമ്മൾ ഭഗവത്ഗീത 15-ാം അധ്യായത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ. 15-ാം ശ്ലോകം സർവസ്യ ചാഹൃതി സന്നിവിഷ്ടോ അല്ലെ. അപ്പൊ ആ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കുന്ന മറവിയും ഭഗവാൻ തന്നെ എന്നത്. ഒരു തരത്തിൽ നമുക്ക് മറവി കുറെയൊക്കെ നമുക്ക് ആവശ്യവുമാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മറക്കുന്നതാണ് നല്ലതല്ലേ. നല്ല കാര്യങ്ങൾ ഓർക്കാനും അനാവശ്യമായിട്ടുള്ള ദുഃഖം വരുന്ന കാര്യങ്ങൾ മറക്കുന്നതും നല്ലതാണ്. അതിന് നമുക്ക് മറവി ആവശ്യമാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഭഗവാനെ ഒരിക്കലും മറക്കാനായിട്ട് പാടില്ല. കാരണം എന്താണ്? ഭഗവാൻ ഇവിടെ നമ്മളെ അയച്ചത് തന്നെ നമ്മുടെ ആഗ്രഹം കൊണ്ട് അയച്ചതാണ്. ഭഗവാന്റെ മക്കളെ ധാമത്തിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടത് നിങ്ങളുടെ ആഗ്രഹമൊക്കെ പൂർത്തിയാക്കിയിട്ട് പിതാവായ എൻ്റെ അടുത്ത് തിരിച്ചു വരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളെ വിട്ടതല്ലേ. അപ്പൊ നമ്മൾ ഇവിടെ വരുമ്പോൾ ഭഗവാനെ നമ്മൾ ഒരിക്കലും മറക്കാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്, അപേക്ഷിക്കുന്നത്, ദയവായി എന്നെ വിസ്മൃതിയിലേക്ക് തള്ളി വിടരുത്. ഭഗവാനെ ഒരിക്കലും മറക്കാനായിട്ട് ഇടയാക്കരുത്. എപ്പോഴും ഭഗവാന്റെ നാമം ഉരുവിടാനായിട്ട് സാധിക്കണം. എന്തിനാ ഭഗവാന്റെ നാമം ഉരുവിടുന്ന? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ നാമം ഓർക്കാൻ പറയുന്നത് എന്തിനാണ്? പാപങ്ങളൊക്കെ തീരണം. പിന്നെ ഏതാണ്? മരണസമയത്ത് നമ്മൾ ആരെ ഓർക്കേണ്ടത്? ഭഗവാനെ ഓർത്താല് നമുക്ക് ഭഗവത് ധാമത്തിൽ എത്താൻ പറ്റുമല്ലേ. അതുകൊണ്ട് നമുക്ക് ആ സമയം ഒന്നും വിചാരിക്കാൻ ഒക്കില്ലല്ല. ഭഗവാന്റെ നാമം എപ്പോഴേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലല്ലേ അപ്പോഴേ ഓർമ്മ വരുള്ളൂ. അതെ. അപ്പൊ നമ്മൾ എപ്പോഴും നാമം നമ്മൾ ഉരുവിടുമ്പോ നമുക്ക് അറിയാതെ തന്നെ നമുക്ക് ഇപ്പോഴും നമുക്ക് അങ്ങനെ കുറെയൊക്കെ നമുക്ക് ആയിട്ടുണ്ട് അല്ലേ. കുറെയൊക്കെ നമ്മൾ എപ്പോഴും ഭഗവാന്റെ നാമം
വേണ്ട അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മാറ്റി നമ്മൾ എന്ത് ചെയ്യുന്നു, ഭഗവാന്റെ നാമം ആയിരിക്കും എപ്പോഴും ഉരുവിട്ടോണ്ടിരിക്കുന്നത്. അത് അറിയാതെ ഒരു മെക്കാനിക്കലായിട്ടാണെങ്കിലും അങ്ങനെ വരുന്നുണ്ട് അല്ലേ. അപ്പൊ അത് നല്ലതാണ്. കാരണം എന്താണ്, ഭഗവാന്റെ നാമം നമ്മൾ മറക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം മെക്കാനിക്കലായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പോലും അത് പിന്നീട് നമുക്ക് എന്തായിട്ട് വരും, മനസ്സലിഞ്ഞ് പൂർണ്ണമായിട്ട് ഭഗവാന്റെ നാമത്തിൽ നാമം ആകുമ്പോ തന്നെ ഭഗവാന്റെ സ്മരണ ഉണ്ടാക്കും അല്ലേ. അപ്പൊ ഭഗവാന്റെ സ്മരണയിൽ തന്നെ ആ നാമം ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ള. അപ്പൊ ഇപ്പൊ മെക്കാനിക്കലായിട്ടെങ്കിലും നമ്മളത് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അറിയാതെ അതിൽ രുചി വരും അല്ലേ. നിഷ്ഠ നമുക്ക് രുചിയിലോട്ട് മാറി. ഇപ്പൊ ഒരു നിഷ്ഠയായിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന എപ്പോഴും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ മെക്കാനിക്കൽ ആയിരിക്കാം, പക്ഷെ നമുക്ക് പിന്നീട് അതില് ഒരു രുചി വരും. അപ്പൊ രുചി വരുമ്പോ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആ ഭഗവാന് മനസ്സിൽ ധ്യാനിച്ച് തന്നെ നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോ നമ്മുടെ അന്ത്യകാലഘട്ടത്തില് അന്ത്യസമയത്ത് ഭഗവാന്റെ നാമവും ഭഗവാന്റെ സ്മരണയും നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പറയുന്നത്, ജപിക്കാൻ എന്നെ ഓർമ്മിപ്പിക്കണമേ, ദയവായി എന്നെ വിസ്മൃതിയിലേക്ക് തള്ളിവിടരുത് എന്നിവിടെ അപേക്ഷിക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ പറയുന്നു, ഇതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച കാര്യങ്ങളാണ്. നീ എന്നെ നരകത്തിലേക്ക് അയച്ചാലും ഞാൻ എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നിടത്തോളം കാലം അതില് പ്രശ്നമില്ല. ഇപ്പം ശുദ്ധ ഭക്തർ നമ്മൾ പഠിച്ചു, അവർ മുക്തി പോലും ആഗ്രഹിക്കത്തില്ല എന്നാണ് അല്ലേ. അവർ അതാണ് 5 തരം മുക്തി ഉണ്ടെന്നൊക്കെ നമുക്കറിയാം. ആ മുക്തി പോലും അവർ ആഗ്രഹിക്കത്തില്ല എന്നാണ്. കാരണം എന്താണ്, എവിടെ ഇരുന്നാലും ഭഗവാന്റെ സേവനം ചെയ്യാനാണ് അവർക്ക് താല്പര്യം. അപ്പൊ സേവനത്തിൽ ആദ്യത്തേതാണ് ശ്രവണം അല്ലെ. ശ്രവണം, രണ്ടാമത്തത് കീർത്തനം, മൂന്നാമത്തത് സ്മരണം. അപ്പൊ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് എന്ത് സാധിക്കുന്നു, ഈ 3 കാര്യങ്ങളും നടക്കുന്നു. ശ്രവണം, കീർത്തനം, സ്മരണം. പിന്നെ നമ്മൾ ഏതിലേക്ക് ഇടയാക്കും, അർച്ചന അല്ലെ, പൂജ ചെയ്യാനായിട്ട് നമ്മൾ ഇടയാക്കുകയും ചെയ്യാം. അപ്പൊ അങ്ങനെ 4 കാര്യങ്ങൾക്ക് നമുക്ക് താല്പര്യം വരും. അപ്പൊ നാമം ജപിക്കുന്നതിലൂടെ അതിനോടൊപ്പം ഈ 3 കാര്യങ്ങൾ ശ്രവണത്തിലൂടെ, കീർത്തനത്തിലൂടെ, സ്മരണയും വരും. അതേപോലെ തന്നെ അർച്ചനവും പൂജ ചെയ്യാനുള്ള ഇതും വരും. അപ്പൊ എവിടെ ഇരുന്നാലും നരകത്തിലേക്ക് അയച്ചാലും ആരെ സ്മരിക്കണം, ഭഗവാനെ സ്മരിച്ചാൽ മതി. അവിടെ ഇരുന്നും എനിക്ക് മഹാമന്ത്രം ജപിച്ചാൽ മതി എന്നാണ്. അപ്പൊ ഭൂമിയിൽ നിന്ന് എനിക്ക് മോചനം വേണമെന്നില്ല. അഥവാ ഇവിടെ നിന്ന് എനിക്ക് ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ നരകത്തിലാണ് പോകേണ്ടി വരുന്നതെങ്കിൽ പോലും ഞാൻ സന്തോഷത്തോടെ പോകും. പക്ഷെ അവിടെ ഇരുന്ന് എനിക്ക് മഹാമന്ത്രം ജപിക്കാനായിട്ട് സാധിക്കണം എന്നാണ് ഇവിടെ ഒരു ശുദ്ധ ഭക്തൻ അപേക്ഷിക്കുന്നത്. അതാണ് നമ്മുടെ ഭക്തി മാർഗത്തിൽ പ്രചോദിതമല്ലാത്ത, തടസ്സമില്ലാത്ത, ശുദ്ധമായ ഭക്തിപൂർവകമായ ഭഗവത് സേവനം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ നാം പരിശീലിക്കപ്പെട്ടിരിക്കുന്നു അല്ലെ. നമ്മുടെ ഇവിടെ ഏതാണ്, ഇസ്കോണില് ശ്രീല പ്രഭുപാദം നമ്മളെ ആ മാർഗത്തിലോട്ടാണ് നയിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് അല്ലെ. അപ്പം അദ്ദേഹം ഭൗതിക ശരീരം ഉപേക്ഷിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ എന്ത് ചെയ്യുന്നു, അത് ഏറ്റെടുത്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ ഭഗവത് സേവനം എന്ന ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനം ഇസ്കോൺ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനാൽ നമ്മുടെ ജപത്തിലൂടെ ഇന്ദ്രിയ അനുഭൂതിക്കുള്ള ഭൗതിക നേട്ടങ്ങളോ സൗകര്യങ്ങളോ നാം തേടരുത്. നാമം ജപിക്കാനായിട്ട് ഇന്ന സ്ഥലം, ഇന്ന സമയം അല്ലെ, ഇന്ന ദിശ എന്നൊന്നും ഇല്ല അല്ലെ. ഏത് സമയം 24 മണിക്കൂറിൽ എപ്പോ വേണമെങ്കിലും നമുക്ക് എത്രത്തോളം സമയം എടുത്ത് ജപിക്കാമോ അത്രത്തോളം സമയം നമുക്ക് നാമം ജപിക്കാം എന്നുള്ളതാണ്. അത് നമ്മുടെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ഇന്ന സമയത്ത് പാടില്ല സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നാമം ജപിക്കുന്നതിൽ ഇല്ല. പൂജ ചെയ്യുന്നതിൽ മാത്രമേ ഉള്ളൂ നിയന്ത്രണം പറയുന്നത്. അല്ലാതെ ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും യാത്രയിലോ ജോലി സമയത്തോ എല്ലാം, നമ്മൾ ഉറങ്ങുന്ന സമയം നമ്മൾ നാമം ജപിച്ചാണ് കിടക്കുന്നത് അല്ല. അപ്പൊ ഉറങ്ങുന്ന വരെ നമുക്ക് നാമം എത്ര വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ജപിക്കാം എന്നുള്ളതാണ്. അതെന്തിനും ഇടയാക്കുന്നതാണ്, ഇന്ദ്രിയ അനുഭൂതിക്കുള്ള വാഞ്ച അല്ലെങ്കിൽ അതിനുള്ള ആഗ്രഹം, കാമം അല്ലെ, അതില്ലാതാക്കാം. ഇന്ദ്രിയ അനുഭൂതിക്കുള്ള
ആഗ്രഹം ഇല്ലാതാക്കും. അതേപോലെ തന്നെ ഭൗതിക നേട്ടങ്ങളോ സൗകര്യങ്ങളോ നമ്മൾ ആവശ്യപ്പെടരുത്. എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് ഭൗതിക നേട്ടത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ നാമം ജപിക്കുന്നത്. പിന്നെ ഇതിന് വേണ്ടിയിട്ടാണ് അത് ഭക്തിയുടെ സേവനത്തിൽ ഒരു ഭാഗമായിട്ട് വരുന്ന, പിന്നെ എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. അപ്പൊ ഭൗതികതയ്ക്ക് വേണ്ടിയല്ല, നമ്മൾ ഏതാണ് ആധ്യാത്മികതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കേണ്ടത് അല്ലേ. അപ്പൊ ഭൗതിക നേട്ടങ്ങളോ സൗകര്യങ്ങളോ ഇപ്പൊ പ്രയർ ചൊല്ലിയിട്ട് നാമം ജപിച്ചു കഴിഞ്ഞിട്ട് എനിക്കത് തരണേ ഇത് തരണേ എന്നൊന്നും പറയരുത്. കാരണം എന്താണ്, നമുക്ക് മുക്തിക്ക് വേണ്ടിയല്ല ശുദ്ധ ഭക്തർ സേവനം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ തലത്തിലോട്ട് ക്രമേണ മാറണം എന്നാണ്. അപ്പൊ നമുക്ക് ഏതാണ് ഭൗതിക നേട്ടങ്ങൾ അത് അറിഞ്ഞ് ഭഗവാൻ തന്നോളും. നമ്മള് ഏതാണ് ആവശ്യങ്ങളെല്ലാം ഭഗവാൻ അറിയാം അല്ലേ. അദ്ദേഹം എല്ലാം അറിയുന്ന ആളാണ് അല്ലെ, സർവശക്തനാണ്, എല്ലാ ശക്തിയും ഉണ്ട് അദ്ദേഹത്തിന്. ശക്തി എന്ന് പറയുമ്പോൾ നമ്മളെ കുറിച്ചുള്ള ജ്ഞാനമുണ്ട് അല്ലെ. ഭഗവാന്റെ 6 ഏതാണ് സവിശേഷതകളിൽ ജ്ഞാനം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട് അല്ലെ. എല്ലാത്തിനെ കുറിച്ചുള്ള ജ്ഞാനവുമുണ്ട്. അപ്പൊ ആ ജ്ഞാനം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ ഭഗവാൻ അറിയാം. നമ്മൾ പ്രത്യേകിച്ച് ചോദിക്കേണ്ടതില്ല. പിന്നെ നമുക്ക് ചോദിക്കാം, ഏത് ചോദിക്കാം, ഭക്തിയുടെ സേവനം ചെയ്യാൻ, കൃഷ്ണാവബോധ പ്രവർത്തനം നടത്താൻ, ജപിക്കാൻ, ഇതൊക്കെ നമുക്ക് ആവശ്യപ്പെടാം. അതൊന്നും ഭൗതികമല്ല അല്ലെ. അതൊക്കെ നമുക്ക് ആവശ്യപ്പെടാം, അപേക്ഷിക്കാം. ഭഗവാനിൽ നിന്ന് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു യഥാർത്ഥ അനുഗ്രഹം ഇവിടെ കിടക്കുന്ന അവന്റെ സേവനവും എപ്പോഴും വിശുദ്ധ നാമം ജപിക്കാനുമുള്ള കഴിവും അവസരവുമാണ്. ഇപ്പം ഇവിടെ ഏതാണ് നമ്മുടെ ആരാണ് തെക്കേ ഇന്ത്യയിൽ ആൾവാർ അല്ലെ. ആൾവാർ പറഞ്ഞതുപോലെ വയസ്സാകുമ്പോ ചിലപ്പം കഫം കൊണ്ട് ശബ്ദം വരാതിരിക്കാം അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം വരരുത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എപ്പോഴും നാമം ജപിക്കാനുള്ള ശബ്ദവും കഴിവും അവസരവും തരണം എന്നാണ്. നമുക്ക് നാവ് കൊണ്ട് ജപിക്കാം, നാവ് കൊണ്ട് ജപിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ടും ജപിക്കാം അല്ലെ. എന്നാലും ആ കഴിവ്, ഓർമ്മ പോയാൽ നമുക്ക് ജപിക്കാൻ പറ്റത്തില്ലല്ലോ ഓർമ്മയില്ലെങ്കിലും. അപ്പൊ ഓർമ്മ വേണം നമുക്ക്. അവിടെ നാമം ജപിക്കാനുള്ള ഓർമ്മയും ശബ്ദമില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ഒക്കെ ജപിക്കാനായിട്ട് സാധിക്കണം എന്ന് നമുക്ക് ഭഗവാനോട് ആവശ്യപ്പെടാം എന്നാണ്. പിന്നെ ഒരു ശുദ്ധ ഭക്തന് വേണ്ടതാണ് നമ്മൾ ഏതാണ് 26 ഗുണങ്ങളെ കുറിച്ച് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഗുണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഗുണമായിട്ടാണ് വിനയം വരുന്നത്. വിനയം അല്ലെ, ഹമ്പിൾ ആയിരിക്കണം നമ്മൾ. ഹ്യൂമിലിറ്റി എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അത് ശിക്ഷാഷ്ടകത്തില് പറയുന്നുണ്ട്. ഏതാണ് തൃണാതബീസുനീചേന തരോരബി സഹിഷ്ണുന അമാനിന മാനധേയ. അടുത്തെന്താണ് പറയുന്നത്? അമാനിന പഠിച്ചവര് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. കീർത്തനീയ സദാഹരി. എല്ലാവരും പഠിച്ചത് എല്ലാവരും ആവശ്യം വരുമ്പോ മറന്നു. തൃണാതബീസുനീചേന തരോരബി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. അപ്പൊ ശിക്ഷാഷ്ടകത്തിലെ 3-ാമത്തെ ഇതാണ് അഷ്ടകമായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ആരെപ്പോലെ ആകണം, വിനയം ആരെപ്പോലെ ആയിരിക്കണം, പുൽക്കൊടിയേക്കാൾ വിനയം ഉണ്ടായിരിക്കണം. നമ്മൾ എത്ര ചവിട്ടി തേച്ചാലും അത് വീണ്ടും തല ഉയർത്തി നിൽക്കും അല്ലെ. അതാണ് പുൽക്കൊടി എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ എല്ലാവരും പറയും എന്താണ്, നിനക്ക് പുല്ലിന്റെ വില എന്ന് പറയും. പക്ഷെ അതെന്താണ്, പുല്ലിനാണ് ഏറ്റവും വലിയ മാഹാത്മ്യം ഉള്ളതെന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെ. എന്ന് വെച്ചാൽ പുൽക്കൊടിക്ക് അത്രയും വിനയമുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഏതാണ് വിനയം പുൽക്കൊടിയെ പോലെ ആയിരിക്കണം എന്നാണ് ശിക്ഷാഷ്ടകത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്ക് ഉപമ തന്നിരിക്കുന്നത്. അതാണ്. അപ്പൊ നമ്മൾ അതേപോലെ ആയിരിക്കണം ഒരു വൈഷ്ണവിയും വൈഷ്ണവനും ഒക്കെ അതേപോലെ ആയിരിക്കണം എന്നാണ്. ആ വിനയം കാണിക്കുന്നില്ലെങ്കിൽ എപ്പോഴും വിശുദ്ധ നാമം ജപിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ അഹങ്കാരം നമുക്ക് സൂക്ഷ്മ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ ആത്മാവിന്റെ കൂടെ പോകുന്നതാണ് ഈ സൂക്ഷ്മ ശരീരം അല്ലെ. അപ്പൊ ഈ സൂക്ഷ്മ ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അതിൽ ഏറ്റവും പ്രധാനം ഈ അഹങ്കാരമാണ്. ഫാൾസ് ഈഗോ, ഞാൻ എന്തോ ആണെന്നുള്ള ഒരു തോന്നല്. ആ തോന്നലുണ്ടെങ്കിൽ നമുക്ക് വിശുദ്ധ നാമം ജപിക്കാനായിട്ട് കഴിയത്തില്ല. ഇത് വിശുദ്ധ നാമം എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ.
അപ്പൊ അത്രയും പവിത്രമായിട്ടുള്ളതാണ് ഭഗവാന്റെ നാമം. ഭഗവാൻ തന്നെയാണ് നാമം അല്ലേ? അപ്പൊ അത് ജപിക്കണമെങ്കിൽ നമുക്ക് എന്തുണ്ടായിരിക്കണം? വിനയം ഉണ്ടായിരിക്കണം. സത്വഗുണത്തിൽ ഉള്ളവർക്കാണ് ഈ വിനയം വരുന്നത്. നമ്മളപ്പോ ഉയർന്ന സത്വഗുണത്തിൽ എത്താനായിട്ട് നമ്മൾ ശ്രമിക്കുകയും വേണം. അപ്പൊ 26 ഗുണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ സത്വഗുണത്തിൽ പൂർണ്ണമായിട്ട് എത്തിയെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭക്തിയിൽ ഒരാളുടെ പുരോഗതിയുടെ ഘട്ടത്തിൽ വിനയം സ്വാഭാവികമായും സ്വയമേവയും വരുന്നുണ്ടെങ്കിലും നമ്മുടെ പെരുമാറ്റത്തിലും എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് ഭക്തരുമായിട്ട് വിനയം പുലർത്താനായിട്ട് ബോധപൂർവം ശ്രമിക്കണം എന്നാണ്. അപ്പൊ നമ്മൾ ഭക്തിയിൽ ഉയരുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് വിനയം വരും. കാരണം എന്താ? നമ്മൾ ഭഗവാനും ആത്മാവും തമ്മിലുള്ള ബന്ധവും പിന്നെ നമ്മൾ ഈ കാണുന്നതെല്ലാം ഭഗവാന്റെ അംശമായ ഇതാണ്, ആത്മാവാണ് ഓരോ ജീവജാലവും എന്നൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ അഹങ്കരിക്കത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നമുക്കൊരു വിനയം സ്വാഭാവികമായിട്ടും വരും. എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഈ വിനയം വളർത്താനായിട്ട് നമ്മൾ ബോധപൂർവം ശ്രമിക്കണമെന്നാണ് പറയുന്നത്. ഭഗവാനോട് വിനയം ഉണ്ടാകും, പക്ഷെ മറ്റുള്ളവരുമായിട്ട് പ്രത്യേകിച്ച് ഭക്തർ മാത്രമല്ല എല്ലാവരുമായിട്ടും. കാരണം എന്താണ്? എല്ലാം ജീവസത്തയാണ് അല്ലേ? മൃഗങ്ങളാണെങ്കിലും പക്ഷികളാണെങ്കിലും എല്ലാം ജീവസത്തകളാണ്. അപ്പൊ എല്ലാവരോടും ഒരു സമഭാവന നമുക്ക് വേണം. അപ്പം പ്രത്യേകിച്ച് മനുഷ്യരായിട്ട് അല്ലെ? അപ്പൊ ഭക്തരുമായിട്ട് വിനയം പുലർത്താൻ നമ്മൾ ബോധപൂർവം ശ്രമിക്കണം എന്നാണ്. അപ്പൊ അത് ഒരു കനിഷ്ഠാധികാരിക്ക് ആ ബോധം ഉണ്ടാകത്തില്ല സാധാരണയായിട്ട്. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് ഇവിടെ എടുത്ത് പറയുന്നത്, നമ്മൾ അറിഞ്ഞ് ബോധപൂർവം നമ്മൾ വിനയം എല്ലാവരോടും വിനയം പുലർത്താനായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. വ്യാജ അഹങ്കാരത്തിനെതിരെ, മിഥ്യ അഹങ്കാരത്തിനെതിരെ ഒരാൾ ജാഗ്രത പാലിക്കുകയും അതിന്റെ വൃത്തികെട്ട തല ഉയർത്തുന്ന നിമിഷം അതിനെ കീഴടക്കാൻ നടപടിയെടുക്കുകയും വേണം. നമ്മൾ തന്നെ ഒരു സ്വയം ചിന്തനം നടത്തണം. അളക്കണം. എനിക്ക് വിനയമുണ്ടോ? ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണോ? നമ്മൾ വിദ്യാഹങ്കാരത്തില് ചിലപ്പം ഞാൻ ഭക്തനാണ്, വൈഷ്ണവനാണ് എന്നുള്ള ഒരു അഹങ്കാരം കാണാം. അല്ലെങ്കിൽ എനിക്ക് ധനമുണ്ട്, പിന്നെ വലിയ വീടുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ഓരോ അഹങ്കാരങ്ങൾ കാണും. വലിയ ഉദ്യോഗമുണ്ട് എന്നൊക്കെയുള്ള ഓരോ അഹങ്കാരം കാണും. അപ്പോ ഈ അഹങ്കാരം എല്ലാം നമ്മൾ പാടെ കളയണം എന്നാണ്. അപ്പോ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു സ്വയം വിലയിരുത്തൽ നടത്തണം. ആരോടെങ്കിലും നമ്മൾ പെരുമാറിയത് ശരിയാണോ എന്നുള്ളത് നമ്മൾ അറിയത്തില്ല. മനുഷ്യൻ തെറ്റുപറ്റുമെന്ന് നമ്മൾ ഉപദേശാമൃതത്തിലും ഒക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ? തെറ്റുപറ്റും മനുഷ്യന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇടയ്ക്കിടയ്ക്ക് അവനവനെ തന്നെ ഒരു വിലയിരുത്തൽ നടത്തണം എന്നുള്ളതാണ്. എങ്കിലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ എന്നിട്ട് അത് ആവർത്തിക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നുള്ളത്. ജപം ഒരു വ്യക്തിഗത ആത്മീയ വിഷയമാണെങ്കിലും ഭക്തരുടെ കൂട്ടായ്മയിൽ ജപം ചെയ്യുന്നതാണ് നല്ലത് അല്ലെ? നമുക്കറിയാം, മാസ് എന്ന് പറയുമ്പം കൂടുതൽ ആളുകൾ ഒരുമിച്ച് ചൊല്ലുമ്പോൾ നമുക്ക് ചൊല്ലാതിരിക്കുന്ന ആളും തനിയെ ചൊല്ലിക്കോളും അല്ലെ? ഒറ്റയ്ക്ക് ചൊല്ലാൻ ചിലപ്പം പബ്ലിക്കായിട്ട് ചൊല്ലാനൊക്കെ മടി കാണും. അങ്ങനെയുള്ള ആളുകളും കൂട്ടത്തിലാവുമ്പോൾ എന്ത് ചെയ്യും? ചൊല്ലും. അപ്പൊ നമ്മൾ തനിയെ ജപിക്കുന്നതാണ് നാമജപം അല്ലെ? ജപം എന്ന് പറയുന്നത്. കൂട്ടത്തിൽ ജപിക്കുമ്പോൾ അതിനെ നമ്മൾ സങ്കീർത്തനം എന്ന് പറയും അല്ലെ? അപ്പം ജപിക്കുന്നത് നല്ലതാണ്, പക്ഷെ കൂട്ടത്തിലാണെങ്കിൽ അതിന് കുറച്ചും കൂടെ രസം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മളെല്ലാം ഒരു ഇംഗ്ലീഷ് ഇൻഹിബിഷൻ എന്ന് പറയാം. അപ്പൊ നമുക്ക് ഒരു മടിയും ഇല്ലാതെ നമ്മൾ അങ്ങ് ചെയ്യും. ഈ കുറ്റം ചെയ്യുന്ന ചിലർ ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് നല്ല പിള്ളേരായിരിക്കും, കൂട്ടത്തിൽ ചേരുമ്പോൾ നശിച്ചു പോകുന്നു. നമ്മൾ അതെല്ലാം ഇവിടെ കൂട്ടത്തിൽ ചേരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? കൂടുതൽ ഉത്സാഹത്തോടെ നാമം ജപിക്കാനാണ് നമുക്ക് സാധിക്കുക. അപ്പൊ ഇവിടെ കൂട്ടം എന്ന് പറയുന്നത്, ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്, അത് നമ്മൾ എപ്പോഴും സത്സംഗത്തിലാണ് അല്ലെ? മറ്റേത് ചീത്ത സംഘത്തിലുള്ളവരാണ് അസത് സംഘം. അതാണ് കുട്ടികളെ വഴിതെറ്റിക്കുന്ന അസത് സംഘം. അപ്പൊ നമ്മൾ എപ്പോഴും സത്സംഗത്തിലായത് കാരണം നമുക്ക് സങ്കീർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ കൂടുതൽ താല്പര്യത്തോടെ നാമം ജപിക്കാനായിട്ട്, മഹാമന്ത്രം ജപിക്കാനായിട്ട് സാധിക്കും. ഒറ്റയ്ക്ക് ജപിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അലസതയോ അശ്രദ്ധയോ ഉറക്കമോ ഒക്കെ തോന്നിയേക്കാം. ഭക്തരുടെ കൂട്ടായ്മയിൽ നമ്മൾ എപ്പോഴും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയരായിരിക്കാം.
നമ്മൾ അകലം വിടുന്നില്ല എന്ന് പരിശോധിക്കാൻ ആരെങ്കിലും എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുക എന്നാണ്. നമ്മൾ തനി അത് സ്വയം തന്നെ നമ്മൾ വിലയിരുത്തുക അല്ലേ. കൂട്ടത്തിൽ ചെല്ലുമ്പോൾ തെറ്റിപ്പോകരുത്, അവരുടെ ഒപ്പം നിൽക്കണം. കൂടെ ആ ഒരു ഇത് കാണുമല്ലോ, സ്പീഡ് കാണുമല്ലോ, ആ രീതിക്ക് നമ്മൾ പോകണം. ട്യൂൺ കാണും, സ്പീഡ് കാണും, അതൊക്കെ അതിനോടൊപ്പം നമ്മളും കൂടണം എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ചും കൂടെ അതിൽ ശ്രദ്ധിക്കും. ജപിക്കുന്നത് എന്താണ് എന്നുള്ളത് ശ്രദ്ധിക്കും. പിന്നെ നമ്മൾ തെറ്റ് ചൊല്ലിയാലും മറ്റുള്ളവർ ശ്രദ്ധിക്കുമല്ലോ, പുറകിലായാലും മറ്റുള്ളവർ ശ്രദ്ധിക്കുമല്ലോ എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കൂടുതൽ ശ്രദ്ധിച്ച് ചൊല്ലാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നാണ്. അപ്പൊ അതാണ് കൂടുതൽ നല്ലത് ഒറ്റയ്ക്കുള്ളതിനേക്കാളും. പിന്നെ നമ്മൾ ഏതാണ് കരതാളോ അത് ഇതൊക്കെ ആയിട്ടാണ് അല്ലെ, മൃദംഗോ കരതാളോ ഒക്കെ ആയിട്ടാണ് നമ്മൾ സങ്കീർത്തനം നടത്തുന്നത്. അപ്പൊ ആകെപ്പാടെ ഒരു ഉത്സവ പ്രതീതി ആയിരിക്കും. അപ്പൊ നമുക്ക് ഉറക്കമൊക്കെ പമ്പാടക്കം അതേപോലെ തന്നെ കൂടുതൽ ഉത്സാഹത്തോടെ ജപിക്കാനും പറ്റും. ഭക്തർ ഒരുമിച്ച് ജപം ചൊല്ലുമ്പോൾ അത് ശക്തമായ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കുന്നു. അത്തരം ഒരു അന്തരീക്ഷത്തിൽ ജപിക്കുന്നത് അതിശയകരമാണ് എന്നാണ്. അപ്പൊ ആകെപ്പാടെ ഒരു ബഹളം ആയിരിക്കും അല്ലെ. അപ്പൊ എന്താണ്, ഒരേ ട്യൂണില് ഒരേ സ്പീഡില് ഇങ്ങനെ പോകുമ്പോൾ അത് കേൾക്കാനും നല്ലൊരു ഇമ്പം കാണും അങ്ങനെ കേൾക്കാനായിട്ട്. അതാണ് ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്, ശക്തമായ സ്പന്ദനം എന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് രാവിലെ മംഗളാരതി, ഇന്നത്തെ മുതൽ മംഗളാരതിയില് പങ്കെടുക്കുന്നവരും ഏറ്റു ചൊല്ലാമെന്നാണ്. ഇതുവരെ അവിടെ പൂജയ്ക്ക് നേരിട്ട് കാണുന്നവര് മാത്രമാണ് ഏറ്റു ചൊല്ലുന്നത്. ഇന്ന് മുതൽ എന്താണ്, എല്ലാ ഭക്തജനങ്ങൾക്കും ഓൺലൈനിൽ കയറുന്നവർക്കും എല്ലാം എന്ത് ചെയ്യാം, ഏറ്റു ചൊല്ലാം. നാമം, ഈ പ്രണാമ മന്ത്രങ്ങളൊക്കെ ഏറ്റു ചൊല്ലാം. അങ്ങനെ നാമനിഷ്ടപ്രഭു ഒരു മാറ്റം കൂടെ വരുത്തിയിരിക്കുക. അപ്പൊ നമ്മൾ അതിൽ പങ്കെടുക്കുകയാണ്, നേരിട്ട് നമ്മൾ അതിൽ പങ്കെടുക്കുന്നു. മറ്റേ നമ്മൾ വിദൂരതയിലിരുന്ന് കാണുന്നു എന്നേ ഉള്ളൂ. നമ്മൾ കൂടെ പാടും എങ്കിൽ തന്നെ ഇതാകുമ്പോ കുറച്ചും കൂടെ ഈ പറഞ്ഞതുപോലെ അവരോടൊപ്പം നമ്മൾ കൂടെ നിൽക്കണം അല്ലെ. അപ്പൊ അത് കുറച്ചും കൂടെ നല്ലതാണ് എന്നുള്ളതാണ്. അതാണ് പുതിയ ഒരു സംവിധാനം ഇന്ന് മുതൽ വന്നതാണ്. ഇന്നാണ് ഞാൻ കണ്ടത്, ഇന്നായിരിക്കണം. അപ്പൊ ഇന്നാണ് അതിനെക്കുറിച്ച് അതിൽ പറഞ്ഞത് അങ്ങനെ ചെയ്യണമെന്ന്. ഭക്തർക്ക് പ്രാദേശിക ക്ഷേത്രത്തിൽ പ്രഭാത ജപത്തിൽ പങ്കെടുക്കാം. പകരമായി വീട്ടിൽ താമസിക്കുന്ന ഭക്തർക്ക് കഴിയുന്നത്ര ദിവസങ്ങളിൽ ഒരു പ്രാദേശിക സ്ഥലത്ത് ഒത്തുകൂടി ഒരുമിച്ച് ജപിക്കുക. ഇത് വളരെ ശുപാർശ ചെയ്യണം. ഇപ്പൊ ക്ഷേത്രത്തിൽ താമസിക്കുന്ന ബ്രഹ്മചാരികള് ഗൃഹസ്ഥരായിട്ടുള്ളവരും ക്ഷേത്രത്തിൽ താമസിക്കുന്ന അവർക്കെന്താണ്, ക്ഷേത്രത്തില് പ്രഭാത ജപത്തില് പങ്കെടുക്കാം. നമ്മുടെ ക്ഷേത്രത്തിൽ ഏതാണ് 5-10 മുതൽ ഇസ്കോൺ അല്ലെ, മംഗലാപുരം നമ്മുടെ ഇസ്കോണില് നാമജപമുണ്ട്. അതുവരെ ആരതികളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതാണ് അടുത്തുള്ള നമുക്ക് സത്സംഗമുണ്ട് അല്ലെ. അടുത്ത നമ്മൾ താമസിക്കുന്നിടത്തൊക്കെ പ്രാദേശിക സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്ക് സത്സംഗമുണ്ട് അല്ലെ, നാമഘട്ടയൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ ആ നാമഘട്ടയില് നമുക്ക് ഒത്തുകൂടിയിട്ട് നാമം ജപിക്കാം. അപ്പൊ നാമഘട്ട അതിന് വേണ്ടിയിട്ട് നമുക്ക്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീടുകളിൽ അല്ലെ, ഓരോ ഭക്തന്റെയും വീട്ടിൽ ഒന്നിച്ച് ചേർന്ന് ചില വീടുകളിലൊക്കെ ഇങ്ങനെ നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയും ചെയ്യാം. അതും നമുക്ക് നല്ലതാണ്. ഒന്നിച്ച് ചേർന്ന് പാടുന്നത് എപ്പോഴും നമ്മളെ ഭക്തി വളർത്താനും താല്പര്യത്തോടെ ചെയ്യാനും നാമം ജപിക്കാനും അല്ലെങ്കിൽ കീർത്തനങ്ങൾ ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കും. രാവിലെയുള്ള ജപത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 5-10 ആകുമ്പോ ഇവിടെ തുടങ്ങും, ഐസ്കോണില് നാമജപം തുടങ്ങും. ജപം അതിരാവിലെ ചെയ്യണം, ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ സൂര്യ ഉദയത്തിന് 1.5 മണിക്കൂർ മുമ്പാണ് ആരംഭിക്കുന്നത്, ബ്രഹ്മമുഹൂർത്തം ആരംഭിക്കുന്നത്. അപ്പൊ 4:30 മണിയാകുമ്പോഴത്തേക്ക് തുടങ്ങുന്നു, ആരതി തുടങ്ങും. ആരതി കഴിഞ്ഞ് 5-10 ആകുമ്പോ നാമജപം തുടങ്ങും. അത് 7 മണിയാകുമ്പോഴാണ് കഴിയുക. 7 മണിയാകുമ്പോ പിന്നെ ഭാഗവതം ക്ലാസ് അങ്ങനെ അങ്ങ് പോകും. ആ സമയം സാധ്യമല്ലെങ്കിൽ അതിനുശേഷം എത്രയും വേഗം ചെയ്യണം. അപ്പൊ എത്ര നേരത്തെ ഒരു ദിവസം നമ്മൾ എത്ര നേരത്തെയാണ് ജപം തീർക്കുക എന്ന് വെച്ചാല്, ഇപ്പൊ 16 മാലയാണ് നമ്മളവിടെ ജപിക്കാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ അത് ജപിക്കുന്നത് എത്ര നേരത്തെ ജപിക്കാമോ അത്രയും നല്ലത്. അതിനിവിടെ സമയം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എല്ലാ ഭക്തരും അതിരാവിലെ എഴുന്നേൽക്കുന്നത് നിർബന്ധമാണ്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. അപ്പൊ എന്താണ് നിർബന്ധമായിട്ട്
4:30 മണിക്ക് നമ്മൾ എന്ത് ചെയ്യണം? 4 മണിക്കെങ്കിലും എണീറ്റാല് 4:30 ഉള്ളതിനൊക്കെ പങ്കെടുക്കാൻ പറ്റും അല്ലെ? പ്രഭാത ജപത്തിന് ഒരു നിശ്ചിത സമയം ഉണ്ടായിരിക്കുന്നത് അഭികാമ്യമാണ്. അപ്പൊ നല്ലത് ഏതാണ്? ഒരു നിശ്ചിത സമയത്ത് തന്നെ നാമജപം ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ചെയ്യാം, മാലയിൽ ജപിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. സാധനാ ഭക്തിയുടെ ഒരു പ്രധാന ഘടകമാണ് സമയ ക്രമീകരണം. എന്താണ് സാധനാ ഭക്തി എന്ന് പറഞ്ഞാല്? എന്താണ്? നമ്മൾ വിധ ഘട്ടങ്ങൾ തരണം ചെയ്യും അല്ലെ? തരണം ചെയ്യണം. വിധ ഘട്ടങ്ങളാണ്. ഏതാണ്? ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ, പിന്നെ ഏതാണ്? അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി അല്ലെ? പിന്നെ ഏതാ? ഭാവം, പ്രേമം. അങ്ങനെ നവവിധ ഘട്ടങ്ങളുണ്ട്. പിന്നെ 9 വിധ ഭക്തി സേവനം ഉണ്ട് അല്ലെ? അപ്പൊ എന്താണെങ്കിലും ഏത് നമുക്ക് ആവശ്യം സാധനയിലൂടെയാണ് നമ്മൾ ഭക്തി വികസിപ്പിക്കുന്നത്. സാധന എന്ന് വെച്ചാൽ നമ്മൾ എന്താണ്? പ്രാക്ടീസ് ചെയ്യുക അല്ലെ? പ്രാക്ടീസ് ചെയ്യുന്നതാണ്, പരിശീലിക്കുന്നതാണ്. അതാണ് സാധന എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പരിശീലിച്ചാണ് ഏത് ഭാവഭക്തിയിലും പ്രേമഭക്തിയിലൊക്കെ നമ്മൾ എത്തുന്നത്. അപ്പൊ അതിനെന്താണ്? എന്ത് ചെയ്യുന്ന പരിശീലനത്തിന് ഒരു സമയ ക്രമീകരണം, നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടല്ലേ? കുട്ടികൾ പഠിക്കുന്നതിന് തന്നെ ഒരു ടൈം ടേബിൾ ഉണ്ട്. നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുമ്പോഴും നമ്മളൊരു ടൈം ടേബിൾ, സമയക്രമം അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെ? ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ പോരല്ല അല്ലെ? അപ്പൊ രാവിലെ ഭഗവാന് പ്രസാദം കൊടുക്കണമെങ്കിൽ രാവിലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? തയ്യാറാക്കണം അല്ല? അപ്പൊ അതിനെല്ലാം സമയക്രമമുണ്ട്. അപ്പൊ പൂജ ചെയ്യുന്നതിന് സമയക്രമമുണ്ട്, ഭഗവാന് പ്രസാദം നിവേദിക്കുന്നതിന് ക്രമമുണ്ട്. അപ്പൊ എല്ലാത്തിനും സമയക്രമമുണ്ട്. അതാണ് നമ്മൾ സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ പരിശീലിക്കുകയാണ്, ഭക്തി പരിശീലനമാണ്. അതില് ഏറ്റവും പ്രധാന സമയത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ വരുമ്പോ ഏതാണ്? ജോലിക്ക് പോകുന്നവർക്ക് രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് 10 മുതൽ 12 റൗണ്ടുകളെങ്കിലും മാല പൂർത്തിയാക്കാനായിട്ട് ശ്രമിക്കണം എന്നാണ്. ഇപ്പൊ 10 12 മാല ജപം കഴിഞ്ഞിട്ട് വേണം പോകാനെന്നാണ്. രാവിലെ 10 മണിക്ക് മുമ്പ് കുറഞ്ഞത് 8 റൗണ്ടുകളെങ്കിലും പൂർത്തിയാക്കുന്നത് നല്ലതാണ്. എന്നിരുന്നാലും എത്ര കൂടുതൽ ജപിക്കുന്നുവോ അത്രയും നല്ലത് എന്നാണ്. അപ്പൊ നാമജപം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിനൊരു നിശ്ചിത സമയം വെക്കുന്നത് അതിലും നല്ലതാണ്. എങ്കിലേ നമുക്ക് സാധനാ ഭക്തി അതിന്റെ രീതിക്ക് ശരിയായ വിധത്തിൽ പൂർത്തീകരിക്കാം, മുന്നോട്ട് കൊണ്ടുപോയി നമ്മൾ പിന്നെ സാധന ഭക്തിയില് പിന്നെ രാഗാനുഗ ഭക്തി, അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നു അല്ലെ? ഭാവഭക്തി, പ്രേമഭക്തി, അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഓരോ ഘട്ടങ്ങളും തരണം ചെയ്യണമെങ്കിൽ നിശ്ചിത ക്രമീകരണം വെച്ച് നമ്മളത് പരിശീലിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അടുത്ത ഉച്ചത്തിൽ ജപിക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ നമ്മളെ സ്മരിപ്പിക്കുകയാണ്, സ്മരണ കൊണ്ടുവരികയാണ്. ജപം സ്വയം മൃദുവായി അല്ലെങ്കിൽ ഉച്ചത്തിൽ ചെയ്യാം. ജപിക്കുക എന്ന് പറയുമ്പോൾ മനസ്സിൽ നമ്മളിങ്ങനെ ജപിക്കാം, അല്ലെങ്കിൽ വാ തുറന്ന് ജപിക്കാം. വാ തുറന്ന് ജപിക്കുന്നത് നല്ലതാണ്. നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ട്. നമുക്ക് മാത്രമല്ല, അത് മറ്റുള്ള ജീവജാലങ്ങൾക്കും കേൾക്കുന്നവർക്കും എല്ലാം അതിന്റെ ശ്രവണം കിട്ടും അല്ലേ? അവർക്ക് അതുകൊണ്ടുള്ള പ്രയോജനം മറ്റുള്ളവർക്കും കിട്ടും. അതുകൊണ്ടാണ് ഉച്ചത്തിൽ ഉറക്കം ജപിച്ചാല് നല്ലത് എന്ന് പറയുന്നുണ്ട്. നല്ല ജപം എന്നാൽ ഉച്ചത്തിലുള്ള ജപം എന്നല്ല അർത്ഥമാക്കുന്നത്. പക്ഷെ നമുക്കത് കേൾക്കാനായിട്ടും പറ്റും അല്ലേ? മറിച്ച് നമ്മൾ എത്ര ഉച്ചത്തിൽ ജപിക്കുന്നു എന്നതല്ല, മറിച്ച് എത്ര ശ്രദ്ധയോടെ നാം കേൾക്കുന്നത് എന്നതാണ്. അപ്പൊ ഉറക്കെ ജപിക്കുമ്പോൾ നമുക്കത് കേൾക്കാനായിട്ട് പറ്റും, ശ്രദ്ധയോടെ കേൾക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഉറക്കെ ജപിക്കാനായിട്ട് പറയാം. പിന്നെ അതേപോലെ തന്നെ ഉറക്കെ ജപിക്കുമ്പം നമ്മുടെ മനസ്സ് കുറച്ചും കൂടി മനസ്സ് ജപത്തിൽ തന്നെ വരാനായിട്ട് ഇടയാക്കാം. മറ്റ് ഭക്തർക്കിടയിൽ അപ്പൊ മനസ്സ് കുറച്ചും കൂടെ ചൊല്ലുന്നതില് അതിലോട്ട് മാറും. നമ്മൾ വേറെ ഓരോന്ന് ആലോചിക്കാതെ മനസ്സ് നമ്മൾ ചൊല്ലുന്നതിൽ തന്നെ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പല പല ഗുണങ്ങൾ ഉറക്കെ ജപിക്കുന്നത് കൊണ്ടുണ്ട്. നമുക്ക് ശ്രവിക്കാം. പിന്നെ അത് ശ്രവിക്കുന്ന മറ്റൊരുപാട് ജീവജാലങ്ങളുണ്ട്. നമ്മുടെ വീട്ടുകാർ തന്നെ ചിലപ്പോൾ ജപിക്കാത്തവരാണെങ്കിൽ
അവർക്കും കേൾക്കാനായിട്ട് സാധിക്കും. അവർ അതിൽ താല്പര്യം ഇല്ലാത്തവരാണെങ്കിലും അവരുടെ ചെവിയിലൂടെ അത് കടന്നു പോകുന്നുണ്ടല്ലേ. അപ്പൊ അത് നല്ലതാണ് എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെ കുറിച്ച് പറയുന്നു. മറ്റു ഭക്തർക്കിടയിൽ ജപിക്കുമ്പോൾ അവരുടെ ഏകാഗ്രതയെ ശല്യപ്പെടുത്താതിരിക്കാൻ നാം സംവേദനക്ഷമതയുള്ളവരായിരിക്കണം. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ശല്യമാണെന്ന് തോന്നുന്നെങ്കിൽ നമ്മൾ ഉറക്കെ ജപിക്കരുത്. നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രം അത്ര ഉച്ചത്തിൽ മാത്രം ജപിച്ചാൽ മതി എന്നുള്ളത്. പിന്നെ ഏതാണ് ഇവിടെ ഏത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പവിത്ര നാമമോ അഥവാ ഭഗവാന്റെ ലീലകളോ. നമ്മൾ പറയുന്നു ശ്രവണം, കീർത്തനം, സ്മരണം എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ലീലകളാണോ സ്മരിക്കേണ്ടത് അതോ നാമത്തെ ശ്രദ്ധിക്കണോ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ മറുപടി ശ്രീല പ്രഭുപാദർ ഒരു കത്തിനുള്ള മറുപടിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ജപം ചെയ്യുമ്പോൾ കൃഷ്ണന്റെ ലീലകളെ കുറിച്ച് ചിന്തിക്കാൻ കഴിയുമോ എന്നതാണ് ഭക്തർ ചിലപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം. ശ്രീല പ്രഭുപാദർ ഇതിനെ കുറിച്ച് പറയുന്നത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നതും ലീലകളെ കുറിച്ചുള്ള ചിന്തയും തമ്മിൽ ഒരു വ്യത്യാസവും കണ്ടെത്താൻ കഴിയില്ല. എന്നാൽ കേൾക്കുക എന്നതാണ് പ്രക്രിയ. തുടർന്ന് കൃഷ്ണന്റെ ലീലകൾ, രൂപം, ഗുണങ്ങൾ മുതലായവ സ്വയമേവ മനസ്സിലേക്ക് വന്നോളും എന്നാണ്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ശ്രദ്ധിക്കുക, കേൾക്കുക. നമ്മൾ നാമം ചൊല്ലുന്നു, നമ്മൾ കേൾക്കുന്നു അല്ലെ. കേട്ട് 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 ഇത് ക്രമേണ നമ്മുടെ മനസ്സിൽ ഏതൊക്കെ വന്നോളും? ഭഗവാന്റെ രൂപവും ലീലകളും ഗുണങ്ങളും എല്ലാം നമ്മുടെ മനസ്സിൽ താനേ വന്നുകൊള്ളും. അപ്പൊ ആദ്യം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഏതിനു വേണ്ടിയിട്ടാണ്? ശ്രവണം അല്ലെ. അപ്പൊ കീർത്തനം ചെയ്യുമ്പോൾ ശ്രവണത്തിനാണ് ആദ്യം പ്രാധാന്യം. ബാക്കി അതിന്റെ കൂടെ താനേ വന്നോളും എന്നാണ് പറയുന്നത്. സത്സ്വരൂപത്തിനുള്ള SP കത്ത്, ശ്രീല പ്രഭുപാദരുടെ കത്ത്. പൊതുവെ ജപിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതാണ് പ്രക്രിയ. ജപിക്കുന്നു, ശ്രവിക്കുന്നു അല്ലെ. കീർത്തനം, ശ്രവണം, അതാണ് പ്രക്രിയ. എന്നാൽ കൃഷ്ണന്റെ ലീല ഓർമ്മയിൽ വന്നാൽ അത് വളരെ നല്ലതാണ്. അപ്പം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാന്റെ ലീലകൾ ഓർക്കുന്നത് നല്ലതാണ്. ഓർമ്മയിൽ വന്നാൽ നമ്മൾ അതിന് വേണ്ടി ചെയ്യേണ്ട, പക്ഷെ അത് നാച്ചുറലായിട്ട് വന്നോളും എന്നാണ്. സ്വമേധയാ വരണം. നിങ്ങൾ കൃത്രിമമായി ഓർക്കുന്നു എന്നല്ല, ഓർമ്മിക്കുന്നു എന്നല്ല. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ലീലകൾ ഓർക്കാൻ വേണ്ടി ലീലകൾ ഓർക്കണ്ട. പിന്നെ ഏതാണ്? തനിയെ നമ്മൾ നാമജപം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതൊക്കെ തനിയെ വന്നുകൊള്ളും. പ്രഹ്ലാദാനന്ദനുള്ള SP കത്ത്. നാമ അപരാധങ്ങൾ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓരോരുത്തരായിട്ട് വായിക്കൂ. പത്മകുമാരി മാതാജി വായിച്ചോളൂ. കേക്കണ മാതാജി? കേക്കണ. നാമാപരാധങ്ങൾ വന്ന ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് തങ്ങളുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. ഒന്ന് വായിച്ചാ മതിയാ? അടുത്ത് വേറെ ആരെങ്കിലും വായിച്ചോളാം. ദേവന്മാരായ ശിവൻ, ബ്രഹ്മാവ് ഇവരെ ഭഗവാൻ വിഷ്ണുവിന്റെ തിരുനാമത്തോടെ തുല്യമായ സ്വതന്ത്രമായ ചിന്തിക്കുക. ആധ്യാത്മിക ഗുരുവിന്റെ കൽപ്പനകളെ ഉല്ലംഘിക്കുക. മാതാജി, ഇത് നമ്മൾ ഈ ഓർഡറിൽ തന്നെ പഠിക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. ഈ നമ്പറിൽ തന്നെയാണ് നമ്മൾ പഠിച്ച് നമ്മള് ഇതില്ലേ, നമ്മൾ ആരതി കഴിയുമ്പോൾ നാമ അപരാധവും കൂടെ എല്ലാ ദിവസവും പറയും. എന്ന് വെച്ചാൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഇങ്ങനെ നമ്മൾ ചെയ്യണം എന്നുള്ള. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ ഈ നാമ അപരാധവും പറയും. ഹരേ കൃഷ്ണ. അടുത്ത ആരാണ്? അപ്പൊ മൂന്നാമത്തെ ആധ്യാത്മിക ഗുരുവിന്റെ കൽപ്പനകളെ ഉല്ലംഘിക്കുക എന്ന് വെച്ചാൽ നിന്ദിക്കുക എന്നുള്ളതിന്, അതിന് നമ്മൾ പാലിക്കാതിരിക്കുക, അത് ഒരു അപരാധമാണ്. അടുത്ത ഏതാണ്? വായിച്ചോളൂ. കൃഷ്ണ വായിച്ചോളൂ ആരെങ്കിലും. വൈദിക സാഹിത്യത്തെയോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു സാഹിത്യങ്ങളെയോ നിന്ദിക്കുക. അടുത്തത് ആരെങ്കിലും വായിക്കോ? 5. ഹരേ കൃഷ്ണ. മഹാമന്ത്രത്തിന്റെ മഹത്വത്തെ സാങ്കല്പികമാണെന്ന് കരുതുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്തത് ഹരേ കൃഷ്ണ. ഭഗവാന്റെ തിരുനാമം ഭൗതിക രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുക. ഹരേ കൃഷ്ണ. വേറെ വായിക്കാത്തവർക്ക് വായിക്കും. മാതാജിക്കൊക്കെ ഇത് അറിയാം നല്ലോണം, പിന്നെ വായിച്ചല്ലോ. വേറെ ആരെങ്കിലും വായിക്കൂ? 19 പേരുണ്ടല്ലോ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഇത് നമ്മൾ എന്തായാലും എല്ലാ ദിവസവും
പറയേണ്ട കാര്യമാണ്. ഇത് 7-ാമത്തെ വായിച്ചായിരുന്നോ? ഭഗവാൻ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ആ, ഹരേ കൃഷ്ണ. അടുത്ത ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വേദസാഹിത്യത്തിലെ കർമ്മകാണ്ഡങ്ങളിൽ വിവരിച്ചിട്ടുള്ള ഒരു മംഗളകരമായ ധാർമ്മിക കർമ്മമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം എന്ന് കരുതുക. ഹരേ കൃഷ്ണ. അടുത്തത് വേറെ ആരെങ്കിലും വായിച്ചോളൂ. ഭഗവാന്റെ തിരുനാമ മഹിമകളെ കുറിച്ച് ഒരു അവിശ്വാസിയായ വ്യക്തിയെ ഉപദേശിക്കുക. ഹരേ കൃഷ്ണ. 10-ാമത്തത് ദിവ്യനാമ മഹാത്മ്യങ്ങൾ മനസ്സിലാക്കി പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതികാസക്തി പുലർത്തുന്നതും അശ്രദ്ധയായി നാമം ജപിക്കുന്നതും അപരാധമാണ്. ഹരേ കൃഷ്ണ. ഈ 10-ാമത്തെയാണ് ദിവ്യനാമ മാഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയിട്ട്. നമ്മളിപ്പോ എല്ലാവരും നാമത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കി അല്ലേ? എന്നിട്ടും എന്ത് ചെയ്യുന്നു? പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതിക ആസക്തി പുലർത്തുന്നു എന്നാണ്. അപ്പൊ നമ്മൾ ഭൗതികതയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു അല്ലെ? നാമം ചൊല്ലിയിട്ട് ഹരേ കൃഷ്ണ എനിക്ക് അത് തരണേ, ഇത് തരണേ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ആസക്തി നമ്മൾ പുലർത്തുന്നത്. പിന്നെ ഏതാണ്? അശ്രദ്ധമായി നാമം ജപിക്കുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞു, നാമം ജപിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ വിളിച്ചൊക്കെയാണ് അപേക്ഷിക്കുന്നതാണ് അല്ലെ? അപ്പൊ അത് അത്രയ്ക്ക് ശ്രദ്ധയോടെ നമ്മൾ ജപിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? പലപ്പോഴും അത് ആലോചിക്കാതെ അതില് ശ്രദ്ധ വരാതെ മനസ്സ് പലയിടത്തും ഓടിപ്പോകും അല്ലെ? അതാണ് അശ്രദ്ധമായിട്ട് നാമം ജപിക്കുന്നത്. അപരാധമാണ്. അത് ആ അപരാധം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഏത് ചൊല്ലുന്നത്? നാമജപം ചൊല്ലുന്നതിന് മുമ്പ് ചൊല്ലി ഒരു റൗണ്ട് ചൊല്ലുന്നതിന് മുമ്പ് ചൊല്ലിക്കഴിഞ്ഞതും ഏതാ ചെയ്യുന്ന? ഏതാ നാമം? പ്രണാമ മന്ത്രം പഞ്ചതത്വം ചൊല്ലും അല്ലേ? എന്നാലും നമ്മൾ മാക്സിമം ശ്രദ്ധിച്ച് ചൊല്ലണം എന്നുള്ളതാണ്. ഇതും കൂടെ നമ്മൾ പറയും. ഒരു വൈഷ്ണവൻ തന്റെ കൃഷ്ണപ്രേമമാകുന്ന ആധ്യാത്മിക ലക്ഷ്യത്തെ പ്രാപിക്കുന്നതിന് വേണ്ടി ഇത്തരം അപരാധങ്ങളിൽ നിന്നും സ്വരക്ഷ നേടേണ്ടതാണ്. ഇത് നമ്മൾ അതിന്റെ കൂടെ പറയും എല്ലാ ദിവസവും. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്ന കൃഷ്ണപ്രേമമാണ് അല്ലെ? നമ്മളെല്ലാം വൈഷ്ണവരാണ്. കാരണം എന്താണ്? നാമം ചൊല്ലുന്നവരെല്ലാം വൈഷ്ണവരാണ് അല്ലെ? ബ്രാഹ്മണനേക്കാൾ ഉയർന്ന തലത്തിലാണ് വൈഷ്ണവൻ വരുന്നത്. നമ്മളത് ഭാഗവതത്തിൽ പഠിക്കുന്നതാണ്. വൈഷ്ണവൻ എന്ന് പറയുന്നത് ബ്രാഹ്മണനേക്കാൾ ഉയർന്ന തലത്തിലുള്ള ആളാണ്. അപ്പൊ ആ വൈഷ്ണവന് ഭഗവാനെ അല്ലെ നേരിട്ട് ഭഗവാനോട് ഇതാണ് കൃഷ്ണപ്രേമത്തിന് വേണ്ടി ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ആധ്യാത്മിക ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കാനായിട്ട് ആർക്കാണ് സാധിക്കുക? ഒരു വൈഷ്ണവനാണ് ശ്രമിക്കുക. കാരണം ഒരു തരത്തിലും ഭൗതികതയിൽ മുഴുകാതിരിക്കാൻ ഒരു വൈഷ്ണവന് ശ്രമിച്ചാൽ സാധിക്കും എന്നുള്ളതാണ്. അദ്ദേഹത്തില് ബ്രഹ്മണത്വം അല്ലെങ്കിൽ തന്നെ ഉണ്ട് എന്നാണ്. അപ്പൊ അദ്ദേഹം ബ്രാഹ്മണനാകണ്ട, അല്ലാതെ തന്നെ വൈഷ്ണവ തലത്തില് എത്താം. നാമം ജപിച്ച് അദ്ദേഹത്തിന് പരിശുദ്ധനാകാനായിട്ട് സാധിക്കും. ഹൃദയ മാലിന്യങ്ങളെല്ലാം തീർക്കാനായിട്ട് സാധിക്കും. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ബ്രഹ്മത്തെ അറിഞ്ഞവൻ എന്നാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അല്ലെ? അപ്പം ഏതാണ്? ഈ നാമം ജപിച്ച് കൃഷ്ണപ്രേമം ആർജിക്കാൻ വേണ്ടിയിട്ടുള്ള ആ പാതയിലെത്തിയ ആളിന് എന്താണ്? ആ വൈഷ്ണവൻ എന്താണ്? അദ്ദേഹത്തില് ബ്രഹ്മണത്വം കൂടെ നിലവിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രാഹ്മണനേക്കാൾ ഉയർന്ന തലത്തിലാണ് വൈഷ്ണവൻ. അപ്പൊ ആ വൈഷ്ണവൻ എന്ത് ചെയ്യണം? ഈ അപരാധങ്ങളിൽ നിന്നെല്ലാം എന്താണ്? വിട്ടു നിൽക്കണം. അതിൽ നിന്ന് സുരക്ഷ നേടണം. എന്ന് വെച്ചാൽ അതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് 10 മിനിറ്റാണ് അതിന് ബാക്കിയുള്ളത്. അടുത്ത ലിങ്കിൽ വേറൊരു ക്ലാസ് ഉണ്ട്, ഭക്തിശാസ്ത്രിയുടെ ക്ലാസ് ഉണ്ട്. നമുക്ക് ഇത് വേണമെങ്കിൽ ഇതുകൂടെ നാമത്തിന്റെ കൂടെ ഇതും കൂടെ പഠിച്ചിട്ട് പോയാം. പഞ്ചതത്വ മന്ത്രത്തിന്റെ പ്രാധാന്യം. മന്ത്രം ഏതാണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസ ആദി ഗൗര ഭക്തവൃന്ദ അല്ലെ? അതാണ് പഞ്ചതത്വം. അപ്പൊ 5 ആചാര്യന്മാരെയാണ് നമ്മൾ ഇതില് ബന്ധിക്കുന്നത് അല്ലെ? ശ്രീകൃഷ്ണൻ, പിന്നെ ആരാണ്? ശ്രീകൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നിട്ടുള്ളത് അല്ലെ? രാധാറാണിയുടെ ഭാവത്തില് ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നിട്ടുള്ളത് ആര് തന്നെയാണ്?
ശ്രീകൃഷ്ണൻ തന്നെയാണ്. പിന്നെ ആരാണ്? ബലരാമൻ അല്ലെ. ഭഗവാൻ ആരായിട്ട് എത്തിയിട്ടുണ്ട്? നിത്യാനന്ദ പ്രഭു ആയിട്ട് എത്തിയിട്ടുണ്ട്. ശ്രീ അദ്വൈത ഗദാധര ആരൊക്കെ ചേരുന്നതാണ്? അദ്വൈത എന്ന് പറയുന്ന ആരൊക്കെ ചേരുന്നതാണ്? ഹരേ കൃഷ്ണ. ശിവനും വിഷ്ണു ചേരുന്നതാണ് അദ്വൈതം. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയാണ്. ശ്രീവാസ എന്ന് പറയുന്നത് ആരാണ്? നാരദ മഹർഷിയാണ്. ആദി എന്ന് വെച്ചാൽ തുടങ്ങിയ. ഗൗരഭക്തവൃന്ദ നമ്മൾ ഏതിലാ വരുന്നത്? ബ്രഹ്മ മാധവ ഗൗരീയ സമ്പ്രദായത്തിൽ വരുന്നവരാണ് അല്ലെ നമ്മൾ. ഗൗരാംഗൻ എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിനാണ് ഗൗരാംഗൻ എന്ന് പറയുന്നത്. അപ്പൊ ഗൗരാംഗന്റെ ഏതാണ്? ഭക്തവൃന്ദം, ഭക്തരുടെ കൂട്ടം അല്ലെ. അപ്പൊ എല്ലാ വൈഷ്ണവരെയും ആരോടൊപ്പം? ഈ പഞ്ചതത്വത്തിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? വണങ്ങുന്നു എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ ഗുരു പ്രമാണ മന്ത്രം ജപിച്ച ശേഷം ബാധകമെങ്കിൽ ഗുരുവിന്റെ പ്രണാമ മന്ത്രവും കൃഷ്ണ മഹാമന്ത്രവും ജപിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? പഞ്ചതത്വ മന്ത്രം നമ്മൾ ജപിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഗുരുപ്രണാമ മന്ത്രം ഏതാണ്? ഗുരുപ്രണാമ മന്ത്രം നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ അല്ലെ. ബാധകമെങ്കിൽ ഗുരുവിന്റെ പ്രണാമ മന്ത്രം. ഇപ്പൊ നമ്മുടെ ഗുരു ആരാണ്? ജയപതാക സ്വാമി അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമ താരിണ അല്ലെ. അപ്പൊ ഏതാണ്? ഗൗരാംഗന്റെ തത്വങ്ങൾ പ്രചരിപ്പിക്കുന്ന. ഗൗരാംഗൻ ആരാണ്? ചൈതന്യ മഹാപ്രഭു അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ തത്വങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന ആ ഗുരുവിനെയും. അപ്പൊ രണ്ട് ഗുരുക്കന്മാര്, ഒന്ന് ആരാണ്? നമ്മുടെ പരംഗുരുവായ ശ്രീല പ്രഭുപാദർ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗുരു അല്ലെ. അപ്പൊ ദീക്ഷാഗുരുവിന് നമ്മൾ പ്രണമിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ പഞ്ചതത്വ മന്ത്രം ജപിക്കണം. ജപിച്ച് കഴിഞ്ഞിട്ടും എന്ത് ചെയ്യുന്നു? ഇത് കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരു മാല കഴിയുമ്പോൾ വീണ്ടും നമ്മൾ പഞ്ചതത്വ മന്ത്രം ജപിക്കണം എന്നുള്ളതാണ്. അപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭു എപ്പോഴും അദ്ദേഹത്തിന്റെ പൂർണ്ണ വിസ്താരമായ ശ്രീ നിത്യാനന്ദ പ്രഭു, അവതാരമായ അദ്വൈത പ്രഭു, ആന്തരിക ശക്തിയായ ഗദാധർ പ്രഭു, തടസ്സ ശക്തിയായ ശ്രീവാസ് പ്രഭു എന്നിവരോട് കൂടി അനുഗമിക്കുന്ന അദ്ദേഹം അവരുടെ മധ്യത്തിൽ പരമ ദിവ്യോത്തമ പുരുഷനായി വസിക്കുന്നു. ചൈതന്യ മഹാപ്രഭു എപ്പോഴും ഈ തത്വങ്ങള് അനുഗമിക്കപ്പെടുന്നു അല്ലെ. അപ്പൊ ഇത് നമുക്ക് അടുത്ത ദിവസം ഒന്ന് വായിക്കാം. നമുക്ക് നിർത്താൻ ക്ലാസ് ഉണ്ട്. വാഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.